സ്വന്തമായി ഒരു നല്ല വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വീടിനെ സ്നേഹിക്കുന്നവർക്കും വീടിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് വാതിൽ തുറക്കുമ്പോൾ കണ്ടംപററി ട്രോപ്പിക്കൽ സ്റ്റൈൽ വീട്, ഗൃഹാതുരമായ ചില ഓർമ്മകൾക്ക് സ്ഥാനം നൽകി കണ്ടംപററി ട്രോപ്പിക്കൽ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത വീട്. ലിവിംഗ് ഏരിയ, ഡൈനിങ് റൂം, 3 അറ്റാച്ച്ഡ് ബെഡ്റൂം, കിച്ചൺ, എൻ്റർടൈൻമെൻറ്റ് ഏരിയ ഇതൊക്കെയുള്ള ഈ വീട് എറണാകുളത്തെ കാക്കനാട്ടുള്ള ബ്രൂക്ക് സൈഡ് വില്ലയിലുള്ളതാണ്. ഇതിലേക്കാണ് ഇന്ന് വാതിൽ തുറക്കുന്നത്. ഒരു വീടിന് സാധാരണ പ്രതീക്ഷിക്കുന്ന ഡിസൈനിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ബ്രൂക്ക് സൈഡ് വില്ലയിലെ ഈ വീടിൻ്റേത്. എലിവേഷനിൽ തന്നെ വ്യത്യസ്തതയ്ക്കായി നൽകിയ അസിമെട്രിക്കൽ ഷേപ്പ്, പരസ്പരം വിയോജിച്ച് നിൽക്കുന്ന ഈ ഷേപ്പ് വീടിന് വ്യത്യസ്തമായ ലുക്കും വലുപ്പവും തോന്നിപ്പിക്കുന്നു. രണ്ടു തരത്തിലുള്ള ഡിസൈനാണ് എക്സ്റ്റീരിയറിൽ വരുന്നത്. വീടിന്റെ വലതുഭാഗം താരതമ്യേന ഹെവി ഡിസൈൻ ആയതുകൊണ്ട് ഇത് ബാലൻസ് ചെയ്യാൻ ഇടതുഭാഗം കുറച്ചുകൂടി ലൈറ്റാക്കിയിരിക്കുന്നു. ഡിസൈൻ ലൈറ്റാക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്ത് ഗ്ലാസ് ആണ് ഭിത്തികൾക്ക് പകരം കൊടുത്തിരിക്കുന്നത്. ദിശയനുസരിച്ച് ഇവിടെ വെയിൽ നേരിട്ട് പതിക്കില്ല. കൂടാതെ കോൺക്രീറ്റ് പർഗോളയുടെ ഷെയ്ഡും ഇവിടെയുണ്ട്. ബഫലോ ഗ്രാസ് വിരിച്ചിരിക്കുന്ന മുറ്റത്ത് കരിങ്കൽപ്പാളികൾ പാകിയാണ് വീട്ടിലേക്കുള്ള നടപ്പാത ഒരുക്കിയിരിക്കുന്നത്. ചെറിയ ഒരു ഫോയർ സ്പേസിലൂടെയാണ് വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുക. പ്ലെയിൻ ഡിസൈനിലുള്ള പ്രധാന വാതിലിന് സാധാരണയിൽ കൂടുതൽ വീതിയുണ്ട്. ഡോറിൽ നിന്നും നീളുന്ന ഫോയർ സ്പേസിന്റെ വലതുഭാഗത്താണ് ലിവിംഗ് ഏരിയ. വിവിധ മെറ്റീരിയലുകളിലും പാറ്റേണിലുമുള്ള ഇമ്പോർട്ടഡ് ഫർണിച്ചറാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിംഗിലേക്ക് ധാരാളം പ്രകാശം നിറയാൻ എൽ ഷേപ്പിൽ ഗ്ലാസ് കൊണ്ടാണ് രണ്ടു വശങ്ങളിലായി ഭിത്തി തീർത്തിരിക്കുന്നത്. സുരക്ഷിതത്വത്തിന് ഗ്രില്ലും വായുസഞ്ചാരത്തിനായി രണ്ടറ്റങ്ങളിലായി ലൂവേസ് ഡിസൈനിലുള്ള ജനാലകളുമുണ്ട്. ഗ്ലാസിലൂടെ അകത്തെത്തുന്ന പ്രകാശം നിയന്ത്രിക്കാനായി സീത്രൂ കർട്ടനുകളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. വായുസഞ്ചാരത്തിന്റെ ദിശ കൃത്യമായി മനസ്സിലാക്കി ക്രോസ് വെന്റിലേഷൻ ലഭിക്കുന്ന വിധത്തിലാണ് ജനാലകളുടെ സ്ഥാനം ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ വിശാലത തോന്നും ഡൈനിങ് ഏരിയയ്ക്ക്. പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് പെട്ടെന്ന് ശ്രദ്ധ പതിയാതിരിക്കാൻ വച്ചിരിക്കുന്ന റൂം ഡിവൈഡർ കൗതുകമുണർത്തും. കായലിലെ പായൽപ്പോളകൾ സംസ്കരിച്ചെടുക്കുന്ന ഫൈബർ നാരുകളും തെങ്ങിൻ കൊതുമ്പുമൊക്കെ ചേർത്ത് നിർമ്മിച്ചതാണ് ഈ റൂം ഡിവൈഡർ. ഡൈനിങ് ടേബിളിനും ചെയറിനും സൈഡിലെ ക്രോക്കറി ഷെൽഫിനുമെല്ലാം ആന്റിക് ഫിനിഷ് പോളിഷ് ആണ്. ശാസ്ത്രീയമായ രീതിയിൽ ക്രോസ് വെന്റിലേഷൻ സൗകര്യം ഒരുക്കിയിരിക്കുന്ന ഈ വീട് ഒരു ബ്രീത്തിംഗ് ഹോം ആണെന്ന് പറയാം. താഴ്ന്ന നിരപ്പിലിരിക്കുന്ന ജനാലകളിലൂടെ എത്തുന്ന വായു ചൂടുപിടിച്ച് ഉയരുമ്പോൾ പുറത്തേക്ക് തള്ളിപ്പോകാൻ ലൂവേഴ്സ് ജനാലകൾ ഡൈനിങ് ഹാളിന്റെ ഭിത്തിയുടെ മുകൾ ഭാഗത്ത് പിടിപ്പിച്ചിരിക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ഇമ്പോർട്ടഡ് ഫ്ലോർ ടൈലുകൾ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിനനുസരിച്ചാണ് ഈ വീടിനുള്ളിൽ മൊത്തം വിരിച്ചിരിക്കുന്നത്. ഡൈനിങ്ങിന് പുറത്തേക്ക് ഒരു പാറ്റിയോ ഉണ്ട്. പഴയ രീതിയിലുള്ള 4 പാളി വാതിലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വസ്ഥമായിരുന്നു സംസാരിക്കാനോ കാറ്റ് കൊണ്ടിരുന്ന് വായിക്കാനോ ഒക്കെ മുറ്റവുമായി ചേരുന്ന ഈ സ്ഥലം ഉപകരിക്കും. കൂടാതെ വീട്ടിനുള്ളിലേക്ക് പ്രകാശവും വായുവും എത്തിക്കാനുള്ള നല്ലൊരു മാർഗം കൂടിയാണ് ഈ പാറ്റിയോ. ഡൈനിങ്ങിന് എതിർവശത്ത് ഒരു ഫോയറിലാണ് വാഷ് ഏരിയ. ഇതിനടിയിൽ സ്റ്റോറേജ് സൗകര്യവും കൂടാതെ ഇതിന് എതിർവശത്ത് ഒരു കോമൺ ടോയ്ലറ്റും കൂടിയുണ്ട്.
അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നതും ഒരു ഫോയറിലൂടെ തന്നെയാണ്. ശാസ്ത്രീയവും ആധുനികവുമാണ് അടുക്കളയുടെ ഡിസൈൻ. ശുദ്ധവായു നിറയാനും ഇൻഡയറക്റ്റായി നാച്ചുറൽ പ്രകാശം മുറിയിൽ ലഭിക്കാനും അടുക്കളയുടെ മുകൾ ഭാഗത്ത് ലൂവേഴ്സ് ജനാലകളുണ്ട്. സീലിംഗിൽ പ്രതിഫലിച്ചെത്തുന്ന പ്രകാശം അടുക്കളയുടെ മൂഡ് തന്നെ മാറ്റുന്നു. സാധാരണ ജനാലകൾ ലംബമായി വയ്ക്കുമ്പോൾ ഇവിടെ തിരശ്ചീനമായാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഓവർഹെഡ് ക്യാബിനറ്റുകൾക്ക് ധാരാളം സ്ഥലം നൽകും. ജനാലകൾ തിരിച്ചു വച്ചതുകൊണ്ട് തന്നെ കവാളിൽ നിന്നാണ് മുകളിലേക്കുള്ള ഗോവണി. വുഡൻ ഫ്ലോറിംഗ് ആണ് സ്റ്റെപ്പുകൾക്ക്. 3 ലെവലുകളിലായിട്ടാണ് മുകൾ നില ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ ഡൈനിങ് റൂമിൽ നിന്ന് മുകൾ നിലയിലേക്ക് പോകുന്ന സ്റ്റെയർകേസ് 3 ലെവൽ ഡിഫറൻസിലൂടെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഡൈനിങ് ഏരിയയും അപ്പർ ലിവിങ്ങും കിച്ചണും ലിവിംഗ് ഏരിയയും ഒക്കെ തമ്മിൽ ഒരു വിഷ്വൽ കണക്ടിവിറ്റി ഉണ്ട്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ വീടിനുള്ളിലേക്ക് ഒരു കാഴ്ച കിട്ടുന്നതാണ്. സ്റ്റെപ്പ് കയറി എത്തുന്ന ഭാഗം ഈ വീടിന്റെ ഫാമിലി ലിവിംഗ് ആണ്. എന്റർടൈൻമെന്റ് സൗകര്യങ്ങൾ ഇവിടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എക്സ്റ്റീരിയറിൽ കാൻഡിലിവർ ചെയ്ത് പുറമേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം ഈ മുറിയാണ്. രണ്ടു വശങ്ങളിലുള്ള വലിയ ഗ്ലാസ് ഭിത്തിയുടെ രണ്ടു വശങ്ങളിലും ലൂവേഴ്സ് ജനാലകളുണ്ട്. പ്രകാശത്തെ നിയന്ത്രിക്കാവുന്ന വിധത്തിലാണ് കട്ടൻ. സ്റ്റെയർകേസിൽ നിന്ന് ഈ ഭാഗത്തിന് സ്വകാര്യത നൽകാൻ ചൂരൽ കൊണ്ടുള്ള പാർട്ടീഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് മുന്നോട്ടുള്ള രണ്ടാമത്തെ ലെവലിൽ ഒരു ഇടനാഴിയാണ്. ഇതിന്റെ അറ്റത്തുള്ള കിളിവാതിൽ തുറന്നിട്ട് പുസ്തകം വായിച്ചിരിക്കുക ഏറെ ആസ്വാദ്യകരമായ അനുഭവമാണ്. ഫാമിലി ലിവിംഗിനെയും ഇടനാഴിയെയും വേർതിരിക്കുന്ന ഭിത്തിക്കിടയിലായി ഒരു ലൈബ്രറി ഷെൽഫും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തെ ഭിത്തിയും റൂഫും ചേരുന്ന ഭാഗത്ത് ഒരു കട്ടിംഗ് കൊടുത്ത് ഗ്ലാസ് ഇട്ടിരിക്കുന്നു. ഇൻഡയറക്റ്റായി നാച്ചുറൽ ലൈറ്റ് എത്താനുള്ള ഒരു മാർഗമാണിത്. മുകൾ നിലയിൽ ലെവൽ വ്യത്യാസങ്ങൾ നൽകിയിരിക്കുന്നത് ഓരോ ഭാഗങ്ങൾക്കും പ്രത്യേകിച്ച് കിടപ്പുമുറികൾക്കും ആവശ്യത്തിന് സ്വകാര്യത ലഭിക്കുന്നതിനു വേണ്ടിയാണ്. ഫർണിച്ചർ എല്ലാം ഒരു ഡിഫറൻറ്റ് സ്റ്റൈൽ തന്നെ എന്ന് പറയാം. വീണ്ടും ഒരു സ്റ്റെപ്പ് ഉയർന്നാണ് അടുത്ത ഫോയർ. ഇവിടെ നിന്നാണ് മുകൾ നിലയിലെ രണ്ട് കിടപ്പുമുറികളിലേക്കും പ്രവേശിക്കുന്നത്. ഫോയറിലെ വുഡൻ കാർപ്പറ്റിലൂടെ നടക്കുമ്പോൾ കാലിന് ഒരു പ്രത്യേക അനുഭവം തന്നെ ലഭിക്കുന്നുണ്ട്. 3 കിടപ്പുമുറികളാണ് ഈ വീട്ടിൽ. താഴത്തെ നിലയിൽ 1, മുകളിൽ 2. ഓരോ കിടപ്പുമുറിയിലും വ്യത്യസ്തമായ അനുഭവം ലഭിക്കുന്ന രീതിയിലാണ് ഫർണിച്ചർ അടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ വളരെ ഹെവി ഡിസൈനുള്ള ഫർണിച്ചറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും മുറിയുടെ ഒരു ഭാഗത്ത് വരുന്ന കട്ടിങ്ങും മുറിക്ക് കൂടുതൽ വിശാലത തോന്നിപ്പിക്കും. 3 കിടപ്പുമുറിയിലെ കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ, കണ്ണാടി, ചെയർ എന്നിവയൊക്കെ കായൽ പോളയുടെ നാരുകൊണ്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ്. കുറച്ചുകൂടി കളർഫുള്ളാണ് ഈ കിടപ്പുമുറി. അറ്റാച്ച്ഡ് ബാത്റൂമുകൾ എല്ലാം ഒരേ സ്റ്റൈൽ തന്നെയാണ്. റസ്റ്റിക് ടൈൽസ് ആണ് തറയിലും ഭിത്തിയിലും. ബാത്ത് ഏരിയയ്ക്ക് പ്രത്യേകമായി ക്യൂബിക്കിളും നൽകിയിട്ടുണ്ട്. വളരെ ശാസ്ത്രീയമായ ഡിസൈൻ, മികച്ച ക്രോസ് വെന്റിലേഷൻ, പ്രകാശം നിറയുന്ന മുറികൾ, വ്യത്യസ്തമായ ഫർണിച്ചർ, ലെവൽ വ്യത്യാസങ്ങളിലൂടെ ലഭിക്കുന്ന സ്വകാര്യത, ആധുനികതയ്ക്കിടയിലും ഗ്രഹാതുരമായ ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരുന്ന മറ്റു ചില ഘടകങ്ങൾ, ഇതൊക്കെ ഈ വീടിനെ തികച്ചും ഒരു ഫ്യൂഷൻ ഹോം തന്നെയാക്കി മാറ്റിയിരിക്കുന്നു. 7 സെന്റ് പ്ലോട്ടിൽ 2,700 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് ഒരു ശ്വസിക്കുന്ന വീട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ശാസ്ത്രീയമായ രീതിയിലാണ് ഇതിൻ്റെ ക്രോസ് വെന്റിലേഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്റീരിയറും ഡിസൈനും എടുത്തു പറയേണ്ടത് തന്നെയാണ്.